വെൽക്കം ബാക്ക് ടു ഐവാസ് വേൾഡ്. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് പാൽ ഉൽപാദനത്തിന്റെ വീഡിയോ ആയിട്ടാണ്. പശുവിന്റെ പാൽ ഉൽപാദനം. അപ്പൊ നമുക്ക് വീഡിയോയ്ക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് പശു വളർത്തലിലേക്ക് ഇറങ്ങുന്ന കർഷകർ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ്. എങ്ങനെ നല്ല ഇനം പശുക്കളെ തെരഞ്ഞെടുക്കാം, പാല് കൂടുതൽ കിട്ടുന്ന പശുക്കള് ഏതൊക്കെയാണ്, പശുവിന് എങ്ങനെ എന്തൊക്കെ കൊടുത്താലാണ് പാല് കൂടുതലായിട്ട് ഉണ്ടാവുക, എന്തൊക്കെ തീറ്റയാണ് കൊടുക്കേണ്ടത്, പാലുൽപാദനം കൂട്ടാനായിട്ട് പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. നമ്മള് കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് ഓരോ സ്റ്റേറ്റിനും അതിൻ്റെതായ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് പശുവിനെ വളർത്തുന്നത്. ഒരു സ്റ്റേറ്റിൽ തന്നെ പല ജില്ലകളിലും, നമ്മുടെ കേരളത്തിൽ തന്നെ പല ജില്ലകളിലും പല ക്ലൈമറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ യോജിച്ച പശുക്കൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. പാലുൽപാദനത്തിൽ ഏറ്റവും മുന്തി നിൽക്കുന്നത് HF എന്ന വെറൈറ്റി ഇനമാണ്. ഇതിൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് ഹോളണ്ടാണ്. അതുപോലെ തന്നെ ജേഴ്സി പശുവും പാല് നല്ല പോലെ കിട്ടുന്ന വിദേശ പശുവാണ്. ആദ്യകാലങ്ങളിൽ നമ്മൾ പാലുൽപാദനത്തിന് വേണ്ടിയിട്ട് ബ്രൗൺ, സ്വിസ് ബ്രൗണിനെയൊക്കെ വളർത്തിയായിരുന്നു. ഭാരിച്ച ശരീരവും നല്ല പാലുൽപാദനവുമായിരുന്നു അവയുടെ പ്രത്യേകത. അടുത്തായിട്ട് ജില്ലയും അവിടുത്തെ കാലാവസ്ഥ അനുസരിച്ചിട്ട് നമുക്ക് പശുക്കൾ ഓരോന്നിനും തരംതിരിച്ച് പറയാം. കൊല്ലം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും ഹ്യൂമിഡിറ്റി കൂടുതലാണ്. അതായത് ചെറിയ ജോലി ചെയ്താലും നമ്മൾ വിയർക്കും. മറ്റു രാജ്യങ്ങളിൽ നേരെ എതിരാണ്. എത്ര ജോലി ചെയ്താലും വിയർക്കില്ല. അതുകൊണ്ട് HF പശുക്കൾ ഈ ജില്ലയിൽ അത്ര നന്നായി വളരില്ല. അവയ്ക്ക് തണുപ്പ് അത്യാവശ്യമാണ്. എന്നാൽ ജേഴ്സി പശുക്കൾക്ക് ഇവിടങ്ങളിൽ നന്നായി വളരാൻ സാധിക്കും. അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഓരോ ജില്ലയിലും നന്നായി വളരുന്ന ഇനങ്ങളെ കാണാം. അത് ആ നാട്ടിലെ കാലാവസ്ഥയും തീറ്റയും എല്ലാം കണക്കിലെടുത്തിട്ടാണ്. നമ്മുടെ നാട്ടിൽ കാണാൻ നല്ല പശുവാണോ അല്ലെങ്കിൽ നാടനാണോ വിദേശിയാണോ ഇത് മാത്രമാണ് കണക്കിലെടുക്കുക. എന്നിട്ട് ഫാൻ വേണം, തണുത്ത അന്തരീക്ഷവും വേണം. അങ്ങനെയൊക്കെ പശുവിനെ വളർത്തുമ്പോൾ ചിലവും കൂടുതലാണല്ലോ. എന്നാൽ നമ്മുടെ കേരളത്തിലും മറ്റു നാടുകളിലെ പോലെ ജില്ലകളും കാലാവസ്ഥകളും തരംതിരിച്ച് പശുക്കളെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ വളർത്താനായിട്ട് സാധിക്കും. ഒന്ന് പഠിച്ച് മനസ്സിലാക്കിയാൽ മാത്രം മതി. അടിമാലി, ഇടുക്കി, മൂന്നാർ എന്നിവിടങ്ങളിൽ HF പശുക്കൾ ഏറ്റവും കൂടുതൽ പാലുൽപാദനം തരുന്നുണ്ട്. കുരിശുമല, വാഗമൺ ഇവിടങ്ങളിലൊക്കെ HF ആണ് നന്നായി വളരുന്ന ഇനം. ഭാരിച്ച ശരീരവും നല്ല പാലുൽപാദനവും ആയിരുന്നു HFന്. കേരളത്തിലെ തെക്കൻ ജില്ലകളിലെ ജേഴ്സി പശുക്കളാണ് നല്ലത്. പശുക്കളിൽ പാൽഞരമ്പുണ്ട്. ഈ പാൽഞരമ്പ് തടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. അതിൻ്റെ അകിടിൽ നിന്ന് വയറ്റിലേക്ക് പോകുന്ന ഒരു ഞരമ്പാണിത്. അത് തടിച്ചിരിക്കുന്നുവെങ്കിൽ കൂടുതൽ പാലുൽപാദനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് സാധാരണ പോലെ ആണെങ്കിൽ അതിന് നല്ല പോലെ പാല് തരാൻ കഴിയില്ല എന്നാണ് ലക്ഷണം പറയുന്നത്. എത്രത്തോളം വണ്ണം ഉണ്ടായിക്കുന്നുവോ അത്രത്തോളം പാല് കിട്ടുമെന്ന് മനസ്സിലാക്കണം. അവയുടെ അകിട് കാണുമ്പോൾ അറിയാൻ കഴിയും പശുക്കളെ വളർത്തി പരിചയമുള്ളവർക്ക്. 3.5 കിലോ തീറ്റ രാവിലെയും അത്ര തന്നെ തീറ്റ വൈകിട്ടും കൊടുക്കാം. പാലുൽപാദനം കൂട്ടുന്നതിന് പശുവിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും അറിയണം. പശുവിനെ വാങ്ങുമ്പോൾ അതിന് 10 അല്ലെങ്കിൽ 15 ലിറ്റർ പാല് കിട്ടും എന്ന് പറഞ്ഞാണ് വിൽപ്പന നടത്തുന്നത് എങ്കിൽ ആ പശുവിനെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അതിന് 20 ലിറ്റർ പാലാക്കാൻ ശ്രമിക്കരുത്. 10-15 ലിറ്റർ പാല് കിട്ടുന്ന പശുവിന് അതേ രീതിയിൽ പാല് കിട്ടുന്നതിനായിട്ട് പിണ്ണാക്ക്, പരുത്തിക്കുരു മുതലായവ കൊടുത്ത് നമ്മുടെ ചെലവ് കൂട്ടാതെ 1 ലിറ്റർ പാലിന് 400 ഗ്രാം തീറ്റ എന്ന കണക്കിൽ കൊടുക്കുക. അങ്ങനെയെങ്കിൽ 10 ലിറ്റർ പാലിന് 4 കിലോ തീറ്റ മതി. രാവിലെ 2, വൈകിട്ട് 2 എന്ന കണക്കിൽ കൊടുക്കുക. അതുകൂടാതെ 250 കിലോയ്ക്ക് താഴെ ഭാരമുള്ള പശു ആണെങ്കിൽ 2.5 കിലോ തീറ്റയും 250 കിലോയ്ക്ക് മുകളിൽ ഭാരമുള്ള പശുവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 കിലോ തീറ്റയും അഡീഷണലായിട്ട് കൊടുക്കണം. 10 ലിറ്റർ പാല് കിട്ടുന്ന പശുവിന് 4 കിലോ തീറ്റയും അവയുടെ ഭാരം അനുസരിച്ച് 3 കിലോ എക്സ്ട്രാ തീറ്റയും അങ്ങനെ 7 കിലോ തീറ്റയും കൊടുക്കാം. 3.5 കിലോ തീറ്റ രാവിലെയും അത്ര തന്നെ തീറ്റ വൈകിട്ടും കൊടുക്കാം. ഇങ്ങനെ 7 കിലോ തീറ്റയും ആവശ്യാനുസരണം പച്ചപ്പുല്ലും കൊടുക്കുകയാണെന്ന് വെച്ചാൽ മറ്റൊരു ആഹാരം കൊടുക്കേണ്ട ആവശ്യമില്ല. കർഷകർക്ക് പശു വളർത്തലൊരു ബാധ്യത ആവുകയുമില്ല. അതിന് പകരം 10 ലിറ്റർ കിട്ടുന്ന പശുവിനെ വാങ്ങിയിട്ട് അത് 20 ലിറ്റർ കിട്ടാൻ വേണ്ടിയിട്ട് അതിന് കുറേ തീറ്റ കൊടുക്കുകയാണെങ്കിൽ പശു വളർത്തൽ നഷ്ടത്തിലാവുകയുള്ളൂ. കൂടുതലൊരു ബാധ്യതയായിട്ട് മാറും പശു വളർത്തൽ. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു.
അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബൈ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.